ഇറങ്ങിപ്പോയ ആറന്മുളയുടെ ഓഗസ്റ്റ് 23 രാവിലെ ഉള്ളൊരു ഉച്ചയ്ക്കുള്ളൊരു വീഡിയോ ആയത്. ഇവിടെ ആയിരുന്നു ഏറ്റവും കൂടുതൽ വെള്ളം പോയത്. ഏറ്റവും കൂടുതൽ ഇവിടുത്തെ വീഡിയോസും ഫോട്ടോസും ആയിരുന്നു വന്നത്. ഈ ആൽത്തറയ്ക്ക് ചുറ്റുമുള്ളത് ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം വളരെ പ്രശ്നത്തിലായിരുന്നു കിടന്നിരുന്നത്. ഈ കടകളായാലും ഈ കാണുന്ന ഓരോ സ്ഥലങ്ങളായാലും ഇനി ഇതിനെല്ലാം ഒന്നേന്ന് ജീവിപ്പിക്കാൻ വേണ്ടി ഓരോ മനുഷ്യന്മാരും പിള്ളേരും സംഘടനകളും പോലീസും എല്ലാവരും കൂടെ അധികാരികളും എല്ലാവരും കൂടെ ഒരുമിച്ച് കിടന്ന് വളരെയധികം പാടുപെടുന്നുണ്ട്. ഒന്നേന്നും പറഞ്ഞുകൊണ്ട് വേണം ഇവിടുന്ന് എല്ലാം ഇനി ചെയ്തെടുക്കാൻ. ഇതിപ്പം ഇവിടെ ആറന്മുളയിൽ മാമാസ് ബേക്കറി എന്ന് പറയുന്നൊരു ബേക്കറിക്കകത്ത് കുറേ വിദ്യാർത്ഥികളും യുവാക്കളും കൂടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഇവിടെ ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ വണ്ടിയായത്.